ഹലോ, ഞാൻ മുഹമ്മദ് വൈസ്. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ നാട്ടിലുള്ള കുറച്ചപ്പുറത്തുള്ള, അതായത് തോണിക്കല്ലുപാറ പറഞ്ഞ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോയാലോ? അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇവിടുന്ന് കുറച്ച് തോണിക്കല്ലുപാറ റോഡിൽ നിന്ന് ഒരു 300 മീറ്റർ നടക്കാനുള്ളൂ. നമുക്കറിയാം വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ തോണിക്കല്ലുപാറ വെള്ളച്ചാട്ടം. നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളച്ചാട്ടം. നല്ല ഒഴുക്കുണ്ട്, അതുപോലെ അവർക്കൊന്നും പോകാൻ പറ്റില്ല, അവിടെ നല്ല ഡേഞ്ചറാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഈ ഇത്ര സ്ഥലത്തു നിന്ന് ഞങ്ങൾ കുളിച്ച് കഴിഞ്ഞ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കൊറോണ ആയതുകൊണ്ടാണ് ഇവിടെ പിന്നെ ആൾക്കാരൊന്നും കുളിക്കാൻ വരാത്തത്. അല്ലെങ്കിൽ ഇവിടെ നല്ലപോലെ ആൾക്കാരുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഒരു അടുത്ത വീഡിയോ ഒന്നും കാണുന്നവരെ ഷോർട്ട് ബ്രേക്ക്.